ഹലോ, ഞാൻ നിങ്ങളുടെ സജീവ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു പുതിയൊരു ആയുർവേദിക് മെഡിസിൻ പരിചയപ്പെടുത്താനാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ കോവിഡിന് ശേഷം എല്ലാവരും അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് വിട്ടുമാറാത്ത ചുമ, അതുപോലെ തന്നെ തൊണ്ടവേദന തുടങ്ങിയവയൊക്കെ. ഞാനും ഈ അടുത്തിടയ്ക്ക് കഴിഞ്ഞൊരു 28-ാം തീയതിയൊക്കെ ഗോവയിൽ പോയി തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് എനിക്ക് ഡോക്ടറേറ്റ് കിട്ടിയ ഫംഗ്ഷൻ കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഒട്ടും വയ്യാതെ ശരിക്കും ചുമ പിടിച്ചു. ആന്റിബയോട്ടിക് എടുത്തു, ഒരുപാട് 2-3 പ്രാവശ്യം ഇംഗ്ലീഷ് കഫ് സിറപ്പ് കഴിച്ചു. പക്ഷെ എനിക്കത് മാറുന്നുണ്ടായിരുന്നില്ല. ശരിക്കും രാത്രിയൊക്കെ കിടന്ന് ഉറങ്ങാൻ പോലും പറ്റാത്ത രീതിയിൽ ഇങ്ങനെ കഫ്. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു ദിവസം ഓഫീസിലിരിക്കുമ്പോൾ എന്റെ കൂട്ടുകാരുടെ അടുത്ത് പറഞ്ഞു, ഒരിക്കൽ ചുമ മാറുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം എന്റെ അടുത്ത് പറഞ്ഞു, കസഹാര എന്ന് പറഞ്ഞിട്ടൊരു ആയുർവേദിക് സിറപ്പ് ഉണ്ട്, ആലുവയിലുള്ള ആയുർവേദ കടകളിലെല്ലാം കിട്ടാൻ ചാൻസ് ഉണ്ട്, ചേട്ടനൊന്ന് നോക്കൂ എന്ന് പറഞ്ഞിട്ട് എനിക്ക് അതിന്റെ പടം ഇട്ടു തന്നു. അവരെ വീട്ടിൽ അത് കഴിച്ചിട്ട് വളരെ റിസൾട്ട് ഉള്ളതാണ് എന്ന് പറഞ്ഞു. കസഹാര എന്നാണ് അതിന്റെ പേര്. 80 രൂപയാണ് അതിന്റെ വില. അപ്പോൾ ഞാൻ വേഗം ആലുവയിൽ വന്നിട്ട് ബാങ്ക് ജംഗ്ഷനിൽ പോയിട്ട് ആയുർവേദിക് ഷോപ്പിൽ ചെന്നിട്ട് കസഹാര ചോദിച്ചപ്പോൾ അവിടെ കസഹാര ഉണ്ട്. പല കടകളിലും ചോദിച്ചപ്പോൾ ഉണ്ടായിരുന്നില്ല. ഈ ഒരു പർട്ടിക്കുലർ കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. ഈ സംഭവം മേടിച്ച് ഞാൻ കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഒരു 2-3 പ്രാവശ്യം എടുത്തപ്പോൾ തന്നെ എനിക്ക് ചെറിയ കുറവ് കണ്ടു. അപ്പോൾ ഒരു തീർന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ ആ കടയിൽ ചെന്നു. അപ്പൊ ചേട്ടൻ പറഞ്ഞു, ഒരു 3 പ്രാവശ്യമെങ്കിലും കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഉറപ്പായിട്ടും ചുമ നന്നായി വിട്ടുമാറിപ്പോകും സജീവേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇത് കഴിക്കുകയും ആ ഇടയ്ക്ക് തന്നെ ഞാൻ കുറച്ച് പേരെടുത്ത് ഞാനിങ്ങനെ ഇത് കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ മേടിക്കുകയും, ഇതൊക്കെ ഞാനിത് വെറുതെ പറയുന്നല്ലോ, ഇതെല്ലാം ഞാൻ കഴിച്ചു തീർത്ത സിറപ്പുകളാണ്. കാരണം എനിക്ക് അത്രമാത്രം ചുമയുണ്ടായിരുന്നു, വിട്ടുമാറാത്ത ചുമയുണ്ടായിരുന്നു, തൊണ്ടവേദന ഉണ്ടായിരുന്നു, എന്റെ ശബ്ദം തന്നെ പോയി. ബേസിക്കലി ക്ലാസ്സുകൾ എടുക്കാനൊന്നും പറ്റാത്ത രീതിയിലേക്ക് മാറി. അപ്പോൾ ഇതൊരു 3-4 ബോട്ടിൽ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇപ്പോൾ എനിക്ക് പൂർണ്ണമായിട്ടും എന്റെ ചുമ മാറുകയും തൊണ്ടവേദന മാറുകയും എന്റെ ശബ്ദം തിരിച്ചുവിട്ടുകയൊക്കെ ചെയ്തു. അപ്പൊ ഇത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുക. ഇത് കസഹാര എന്നാണ് ഇതിന്റെ പേര്. ആയുർവേദിക് കഫ് സിറപ്പാണ്. സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആയുർവേദിക് കഫ് സിറപ്പാണ്. തൊണ്ടവേദന, കരികരിക്കല്, അതുപോലെ തന്നെ എത്ര ചുമയാണെങ്കിലും മാറും. ഞാൻ ചുമച്ചിട്ട് നെഞ്ചുവേദന എടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോലും പോയിരുന്നു. എല്ലാ ടെസ്റ്റുകൾ വരെ ചെയ്തു നോക്കി, കാരണം എന്താണ് ഈ ചുമ വിട്ടുമാറാത്തതെന്ന്. അപ്പൊ ഈ കസഹാരയാണ് എന്നെ രക്ഷിച്ചത്. അപ്പൊ ഞാൻ ഇത് പലരിടത്തും പറയുകയും ചെയ്തു. ഈ സമയത്ത് തന്നെ പലരിടത്തും പറഞ്ഞു, എല്ലാവരും പറഞ്ഞ ആളുകളെല്ലാം കഴിക്കുകയും ചെയ്തു. അവരൊക്കെ എന്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, സജീവേട്ടാ ഇത് വളരെ നല്ലൊരു ആയുർവേദിക് മെഡിസിൻ ആട്ടോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങളിലേക്കും മറ്റുള്ളവരിലേക്കും ഇത് എത്തിക്കാമെന്ന് കരുതിയിട്ടാണ് ഇത് പറയുന്നത്. ഹിമാലയ ആയുർവേദിക് എന്ന് പറയുന്ന നാദാപുരത്തുള്ള ഒരു കമ്പനിയാണ് ഇത് മാനുഫാക്ചർ ചെയ്യണത്. വളരെ ഡെഡിക്കേറ്റ് ആയിട്ട് 50ഓളം വർഷമായിട്ട് ഇത് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള മെഡിസിൻ ആണ്. നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ ഞാൻ ഒരു വാട്സ്ആപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അതിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ലളിതമായിട്ട് നിങ്ങൾക്കും ഇത് കിട്ടാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. താങ്ക് യു വെരി മച്ച്.